നാട്ടറിവുകൾ കൂട്ടിക്കിഴിച്ച് അജിത് തോമസ് വികസിപ്പിച്ചെടുത്ത നെന്മേലി ചിട്ടുണ്ട എന്ന കെട്ടിനാട്ടി രീതി മണ്ണിനെ ധാതു ലവണങ്ങളുടെ കലവറയാക്കി വിളനിലങ്ങളെ സമ്പുഷ്ടമാക്കുകയാണ്. കൃഷിച്ചെലവ് കുറയ്ക്കുന്നത് സംബന്ധിച്ച് 1.5 ടണ്ണിലധികമായി മണ്ണിലും വിത്തിലും ചെടിയിലും വിളവിലും വയനാട് മാളിക സ്വദേശിയായ കുന്നേൽ അജിത് തോമസ് നടത്തിയ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും 100 മേനിക്കപ്പുറം ഇപ്പോൾ ഫലം കണ്ടെത്തിയിരിക്കുന്നു. വിവിധ ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ നല്ല പരിജ്ഞാനവും നാട്ടറിവുകളുടെ നേർക്കാഴ്ചകളും സംയോജിപ്പിച്ച് ഇദ്ദേഹം മണ്ണിൽ മനസ്സ് സമർപ്പിച്ച് വികസിപ്പിച്ചെടുത്ത നെന്മേനി ചിറ്റുണ്ട എന്ന ഈ രീതി വലിയ രീതിയിൽ തന്നെ പ്രചാരത്തിലായിരിക്കുന്നു. വയനാട്ടിൽ ഏറെ പ്രചാരമുള്ള ഈ രീതി മാള മേഖലയിലും ഇപ്പോൾ വ്യാപകമാകുകയാണ്. കുറഞ്ഞ ചിലവിൽ ഉയർന്ന ഉൽപാദനം മാത്രമല്ല നല്ല ഭക്ഷണവും ഉറപ്പു നൽകുന്നതാണ് ഈ രീതിയിലുള്ള കൃഷി. ഞാറ്റടി തയ്യാറാക്കുന്ന വിധം ഇങ്ങനെയാണ്. അലിയോപ്പതി അല്ലാത്ത ചവറ് ഇരുമ്പ് തൊടാതെ ചതച്ച് വെള്ളത്തിലിടണം. ഇതിനൊപ്പം വാഴയുടെ കടഭാഗവും ഒരു കുമ്പളങ്ങയും ചേർക്കണം. 14 ദിവസം കഴിയുമ്പോൾ ചാണകത്തിനൊപ്പം പഞ്ചഗവ്യമോ ജീവാമൃതമോ ചേർത്ത് ഈ ലായനിയോടൊപ്പം ചേർത്ത് കുഴയ്ക്കുക. മണ്ണ് ചേരാത്ത ഈ മിശ്രിതത്തിനൊപ്പം വിത്തും കൂടി ചേർത്ത് ചവിട്ടി കുഴയ്ക്കണം. തുടർന്ന് 1 ഇഞ്ച് ചതുരശ്ര വലുപ്പമുള്ള അച്ചുകളിലേക്ക് ഈ കൂട്ട് മാറ്റും. ഓരോ അച്ചുകളിലും ശരാശരി 2 മുതൽ 4 വിത്തുകൾ ഉണ്ടായിരിക്കും. 72 മണിക്കൂർ ആകുമ്പോഴേക്കും വിത്തുകൾ മുളയ്ക്കും. ഒരാഴ്ചയായാൽ ഈ ഞാറ്റടി വയലിലെത്തിച്ച് ഓരോ ചിറ്റുണ്ടയും 25 സെന്റിമീറ്റർ ഇടയകലത്തിൽ ഇടേണ്ടതാണ്. വളക്കൂട്ടും കളിക്കൂട്ടും വിത്തും ചേരുമ്പോഴാണ് അത് ചിറ്റുണ്ടയായി മാറുന്നത്. സാധാരണ രീതിയേക്കാൾ ശരാശരി 40% വരെ ചിലവ് കുറയും. വിത്ത് 1 ഏക്കറിലേക്ക് 30 മുതൽ 35 കിലോഗ്രാം വേണ്ട സ്ഥലത്ത് നെല്ലിനമനുസരിച്ച് പരമാവധി 5 കിലോഗ്രാം വരെ മാത്രം മതിയാകും. നെൽച്ചെടിക്കുള്ള 40 ദിവസത്തെ വളം ചിറ്റുണ്ടയിൽ ഉണ്ടായിരിക്കും. ഞാറ്റടി പറിച്ചു നടുമ്പോൾ ഉണ്ടാകുന്ന വളർച്ചയുടെ ശരാശരി കാലതാമസമായ 14 ദിവസം വരെ ഒഴിവാക്കാം. അതായത് സാധാരണ കൃഷിയേക്കാൾ 2 ആഴ്ച മുമ്പ് കൊയ്ത്ത് നടത്താം. വിത്തുകൾ ഒന്നും നഷ്ടപ്പെടുന്നില്ല. ഇരുമ്പ് തൊടാതെയാണ് ചിറ്റുണ്ട മണ്ണിലേക്ക് എത്തുന്നത്. കാർഷിക ഗവേഷകരെ വെല്ലുന്ന അറിവും നാട്ടറിവുകളും കൃഷിരീതിയിൽ വിപ്ലവം സൃഷ്ടിച്ച അജിത് തോമസിന്റെ ഔദ്യോഗിക വിദ്യാഭ്യാസം 3 ഡിഗ്രിയാണ്. ഒരു പരമ്പരാഗത കാർഷിക കുടുംബമാണ് അജിത് തോമസിന്റേത്. സ്വന്തമായുള്ള 1.5 ഏക്കർ കൂടാതെ 4.5 ഏക്കർ പാട്ടത്തിനടുത്ത് നെൽകൃഷി ചെയ്യുന്നുണ്ട്. ഒരു ഏക്കറിനുള്ള 1.5 ഇഞ്ച് സൈസിൽ, നിങ്ങൾ രണ്ടുതരം ചിറ്റുണ്ട അതിനകത്ത് കണ്ടിട്ടുണ്ടോ? 1.5 ഇഞ്ചും 1 ഇഞ്ച് സൈസിൽ. 1.5 ഇഞ്ച് സൈസിൽ ചെയ്യുകയാണെങ്കിൽ 22 കൊട്ട ഒരു 2.5 ലിറ്റർ പഞ്ചഗവ്യത്തില്, അതേപോലെ തന്നെ 1 ഇഞ്ച് ചിറ്റുണ്ടയാണ് ഉണ്ടാക്കി എടുക്കുന്നതെങ്കിൽ അത് നമ്മൾ ഒരു 2 ലിറ്റർ പഞ്ചഗവ്യത്തില് അത് കലർത്തി വെക്കും. കലർത്തി അതിനെ ഒന്ന് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അതേ കാലയളവിൽ നമ്മൾ ചെയ്യുന്ന വേറൊരു പരിപാടി, നമ്മളുടെ നാട്ടും പുറത്തുള്ള അല്ലിലോപ്പതിക്കല്ലാത്ത ചപ്പുകളെ, അല്ലിലോപ്പതിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ചപ്പുകൾ നിലത്ത് വീണാൽ പുല്ല് പോലും കിളിർക്കില്ല. ഉദാഹരണത്തിന് വാളംപുളി, വാളംപുളി ചെടികളുടെ ഇലകൾ ചതച്ചു കൂട്ടി ഇരുമ്പ്